അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകം മുതൽ 43 കൂടിയുള്ള ശ്ലോകങ്ങളെ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. മന്മഥം മേനകാം ചൈവാരംഭാം ചൈവ തിലോത്തമാം പുഷ്പഗന്ധാം സുകേശീം ച മഹാശ്വേതാം മനോരമാം പ്രമദ്വരാം ഘൃതാചീം ച ഗീതജ്ഞാം ചാരുഹാസിനീം ചന്ദ്രപ്രഭാം ച സോമാം ച കോകിലാലാപമണ്ഡിതാം വിദ്യുന്മാലാംബുജാക്ഷീം ച തഥാ കാഞ്ചനമാലിനീം ഏതാശ്ചാന്യാവരാരോഹാ ദൃഷ്ടാസ്താഭ്യാം തദാന്തികേ താസാം ദുഷ്ടസഹസ്രാണി 50 ച വീക്ഷ്യ തൗ വിസ്മിതൗ ജാതൗ കാമസൈന്യം സുവിസ്തരം പ്രണമ്യാഗ്രേ സ്ഥിതാ സർവാ ദേവവാരാംഗനാസ്തദാ ദിവ്യാഭരണഭൂഷാഢ്യാ ദിവ്യമാല്യോപശോഭിതാ ജഗുച്ഛലേന താ സർവാ പൃഥിവ്യാമതിദുർലഭം തത്തഥാവസ്ഥിതം ദിവ്യം മന്മഥാധിവിവർദ്ധനം ശുശ്രാവ ഭഗവാൻ വിഷ്ണുർനരോ നാരായണസ്തദാ ശ്രുത്വാ പ്രോവാച താസ്തത്ര പ്രീത്യാ നാരായണോ മുനി ആസ്യതാം സുഖമത്രൈവ കരോമ്യാതിഥ്യമദ്ഭുതം ഭവത്യോതിഥിധർമ്മേണ പ്രാപ്ത സ്വർഗാൻ സുമധ്യമാ. വ്യാസ ഉവാച സാഭിമാനസ്തു സംജാതസ്തദാ നാരായണോ മുനി ഇന്ദ്രേണ പ്രേഷിതാനൂനം തഥാ വിഘ്നചികീർഷയാ വരാക്യാ കാ ഇമാ സർവാ സൃജാമ്യദ്യ നവാ കില ഏതാഭ്യോ ദിവ്യരൂപാശ്ച ദർശയാമി തപോബലം
ഇതി സഞ്ചിന്യ മനസാ കരേണോരും പ്രതാഡ്യ വൈ തരസോൽപാദയാമാസാ നാരീം സർവാംഗസുന്ദരിം നാരായണോരു സംഭൂതാഹ്യുർവശീതി തതശുഭാ ദദൃശുസ്താസ്ഥിതാസ്തത്ര വിസ്മയം പരമം യയു താസാം ച പരിചര്യാർത്ഥം താവതീശ്ചാതിസുന്ദരീ പ്രാതുശ്ചകാര തരസാ തദാ മുനിരസംഭ്രമ ഗായന്ത്യശ്ച ഹസന്ത്യശ്ച നാനോപായനപാണയാ പ്രണേമുസ്താ മുനി സർവാസ്ഥിതാ കൃത്വാഞ്ജലിം പുരാ താം വീക്ഷ്യ വിഭ്രമകരിം തപസോ വിഭൂതിം ദേവാംഗനാ ഹി മുമുഹു പ്രവിമോഹയന്ത്യാ ഊചുശ്ച തൗ പ്രമുദിതാനന പത്മശോഭാ രോമോദ്ഗമോല്ലസിതചാരു നിജാംഗവല്യാ കുര്യുഃകഥം സ്തുതിമഹോ തപസോ മഹത്വം ധൈര്യം തഥൈവ ഭവതാമഭിവീക്ഷ്യ ബാലാ അസ്മൽകടാക്ഷവിഷദിഗ്ധർശരേണ ദഗ്ധാ കോ വാ ന തത്ര ഭവതാം മനസോ വ്യഥാന ജ്ഞാതോ യുവാം നരഹരേ പരമാംശഭൂതൗ ദേവോ മുനി ശമദമാദിനിധി സദൈവ സേവാനിമിത്തമിഹ നോ ഗമനം ന കാമം കാര്യം ഹരേ ശതമഖസ്യ വിധാതുമേവ ഭാഗ്യേന കേന യുവയോ കില ദർശനം ന സമ്പാദിതം ന വിദിതം ഖലു സഞ്ചിതം യൽ സഞ്ചിതം തൽ ചിത്തം ക്ഷമം നിജജനേ വിഹിതം യുവാഭ്യാമസ്മദ്വിധേ കില കൃതാഗസി താപമുക്തം കുർവന്തി നൈവ വിബുധാസ്തപസോ വ്യയം വൈ ശാപേന തുച്ഛഫലദേന മഹാനുഭാവാ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകം മുതൽ 43 കൂടിയുള്ള ശ്ലോകങ്ങളെ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മന്മഥന്മേനകരംഭതിലോത്തമ പുഷ്പഗന്ധ മഹാശ്വേത സുകേശിയും മനോരമയും പ്രമദ്വരഘൃതാചിയും ഗീതജ്ഞാചാരുഹാസിനി ചന്ദ്രപ്രഭ സോമ പിന്നെ കോകിലസ്വര വിദ്യുന്മാല അംബുജാക്ഷി കാഞ്ചനമാലിനി എന്നീ സുന്ദരിമാർ നിരവധി മുന്നിലായെത്തി. 16,000 50 മടങ്ങിയതാം കാമൻ തന്റെ സൈന്യം കണ്ടു വിസ്മിതരായി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദിവ്യമായ ആഭരണം വിശേഷമാം മാല്യങ്ങളും അണിഞ്ഞവർ മുന്നിലായി തൊഴുതു നിന്നു. ദിവ്യമായ ഭൂമി തന്നിൽ അതിദുർലഭമായ മന്മഥാധി വർദ്ധിപ്പിക്കും ഗീതങ്ങൾ പാടി. വിഷ്ണുവിന്റെ അംശമാകും നരനാരായണന്മാരും ഗാനത്താൽ തുഷ്ടരായി നാരായണൻ പറഞ്ഞു. സുഖമായി ഇരിക്കുക അത്ഭുത ആദിത്യമേഘം, സ്വർഗത്തിൽ നിന്നെത്തിയവർ അതിഥികൾ താൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, നാരായണ മുനിക്കപ്പോൾ അഭിമാനമുണർന്നല്ലോ, തപഭംഗത്തിനായി ശക്തൻ അയച്ചവർ താൻ. നിസ്സാരം ഇവരെല്ലാമേ അതിസുന്ദരികളെ ഞാൻ നിശ്ചയം സൃഷ്ടിക്കും, തപശക്തി കാണിക്കും എന്നു ചിന്തിച്ചിട്ട് അദ്ദേഹം തുടയിൽ അടിച്ച നേരം എത്രയും സുന്ദരിയായ നാരിയുണ്ടായി. ഉരുവിൽ നിന്നുണ്ടായവൾ ഉർവശിയായി ആ സമയം അവളെ കണ്ടവരെല്ലാം വിസ്മിതരായി.
ദേവസുന്ദരികളെ പരിചരിക്കുവാനായിട്ടു അത്രയും യുവതികളെ സൃഷ്ടിച്ചു മുനി. ഉപഹാര സമന്വിതം പാടിയവർ ചിരിച്ചവർ അവരെല്ലാം മുനിമാരെ വണങ്ങി നിന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവന്മാരെ പോലും ഭ്രമിപ്പിച്ചിടുന്ന തപോബലം ദേവിമാരെ അത്യധികം മോഹിതരാക്കി. തെളിഞ്ഞതാം മുഖത്തോടെ പുളകിതഗാത്രരായി മുനിമാരോടവരേവം പറഞ്ഞുവല്ലോ. ഞങ്ങളെങ്ങനെ സ്തുതിക്കും നിങ്ങളുടെ തപോബലം, മനസ്ഥൈര്യം കണ്ട ഞങ്ങൾ മൂഢകളത്രേ. ഞങ്ങളുടെ വിഷാശ്രമ കടാക്ഷമേറ്റിട്ടുപോലും നിങ്ങളുടെ മനസ്സു ചഞ്ചലമായില്ല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അതിനാൽ നിങ്ങളോ അസാധാരണക്കാരാണു നൂനം, ഹരിയുടെ അംശം ശ്രേഷ്ഠ ദേവർഷിമാർദാൻ. നിങ്ങളെ സേവിക്കാനായി വന്നവരുമല്ല ഞങ്ങൾ, തപസ്സു മുടക്കാൻ ശക്രൻ പറഞ്ഞയച്ചു. ദുഷ്ടചിത്തരാം ഞങ്ങൾക്കു തവ ദർശനമേ ഭാഗ്യം. സഞ്ചിതമാം പുണ്യത്താലെ സംശയമില്ല. ദുഷ്ടചിത്തരാം ഞങ്ങൾക്കു തവ ദർശനമേ ഭാഗ്യം. സഞ്ചിതമാം പുണ്യത്താലെ സംശയമില്ല. ഞങ്ങളെ ശിക്ഷിക്കാൻ ശക്തി ഉണ്ടായിട്ടും ഭവാന്മാരും ശിക്ഷിച്ചില്ല. ക്ഷമാശക്തി അപാരം തന്നെ. വിദ്വജ്ജനം തുച്ഛമായ ശാപത്തിനു വേണ്ടിയിട്ടു ശ്രേഷ്ഠമായ തപശക്തി കാണിക്കയില്ല. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, അമ്മേ ശരണം, വാണി ശരണം, ഭദ്രേ ശരണം, കാളി ശരണം, കാളി ശരണം, ഭദ്ര കാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരോപാസനയുടെ 342 ദിവസം 4-ാമത്തെ സ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകം മുതൽ 43 കൂടിയുള്ള ശ്ലോകങ്ങളെ നമ്മൾ ഇപ്പോൾ വിചാരം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നരനാരായണന്മാരുടെ അടുത്തേക്ക് വസന്തൻ, കാമദേവൻ, രംഭ, തിലോത്തമ തുടങ്ങിയവരൊക്കെ എത്തിച്ചേരുന്നു. അവരെയൊക്കെ കണ്ട് നരനാരായണന്മാര് വിസ്മയിച്ചു എന്ന് പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്.
ആരൊക്കെയാണ് വന്നത്? മന്മഥം മേനകാം ചൈവ രംഭാം ചൈവ തിലോത്തമാം പുഷ്പഗന്ധാം സുകേശീം ച മഹാശ്വേതാം മനോരമാം. മന്മഥൻ, മേനക, രംഭ, തിലോത്തമ, പുഷ്പഗന്ധ, സുകേശി, മഹാശ്വേത, മനോരമ. ഇതൊക്കെ ദേവസുന്ദരികളാണ്. അപ്പൊ ഇതില് ഉർവശിയെ നമ്മൾ കാണുന്നില്ല അല്ലേ? അതിന്റെ കഥയാണ് ഇനി പറയാൻ പോണത്. പിന്നെ ആരൊക്കെ ഉണ്ടായിരുന്നു? പ്രമദ്വരാം ഘൃതാചീം ച ഗീതജ്ഞാം ചാരുഹാസിനിം ചന്ദ്രപ്രഭാം ച സോമാം ച കോകിലാലാപമണ്ഡിതാം. ഇവിടെ ആരൊക്കെയാ? പ്രമദ്വര, ഘൃതാചി, ഗീതജ്ഞ, ചാരുഹാസിനി, ചന്ദ്രപ്രഭ, സോമ, കോകിലസ്വര, ഇങ്ങനെയുള്ള വിദ്യുന്മാലാംബുജാക്ഷീം ച തഥാ കാഞ്ചനമാലിനിം ഏതാശ്ചാന്യാവരാരോഹ ദൃഷ്ടാസ്താഭ്യാം തദാന്തികെ. അവരുടെ അന്തികത്തിൽ, അവരുടെ അടുത്ത് വിദ്യുന്മാല, അംബുജാക്ഷി, കാഞ്ചനമാലിനി എന്നിവരും ഇതേപോലെ ഏതാശ്ചാന്യാവരാരോഹ, ഇതേപോലെ മറ്റ് സുന്ദരികളും തങ്ങളുടെ അടുത്തെത്തിയതായി നരനാരായണന്മാര് മനസ്സിലാക്കി. അവർ കാണുന്നു. താസാം ദുഷ്ടസഹസ്രാണി പഞ്ചാശദധികാനി ച വീക്ഷ്യതൗ വിസ്മിതൗ ജാതൗ കാമസൈന്യം സുവിസ്തരം. 16,050 വരുന്ന പഞ്ചാശദധികാനി ച, അത്രയും വിപുലമായ കാമന്റെ സൈന്യം, ആ പടയെ കണ്ടിട്ട് രണ്ടുപേരും വീക്ഷ്യതൗ വിസ്മിതൗ, തൗ വിസ്മിതൗ, അവർ രണ്ടുപേരും വിസ്മയിച്ചു. പ്രണമ്യാഗ്രേ സ്ഥിതാ സർവാ ദേവവാര അംഗനാസ്തദ ദിവ്യാഭരണ ഭൂഷാഢ്യ ദിവ്യമാല്യോപശോഭിത. ദേവവരാംഗനകള്, ആ സുന്ദരികള് കുമ്പിട്ട് അവരുടെ മുമ്പിൽ തൊഴുത് ആ നരനാരായണന്മാരുടെ മുമ്പിൽ നിൽക്കുന്നു. നല്ല ആഭരണങ്ങൾ ധരിച്ചിട്ടുണ്ട്, നല്ല ആടകൾ ധരിച്ചിട്ടുണ്ട്, ദിവ്യമായിട്ടുള്ള മാലകൾ ധരിച്ചിട്ടുണ്ട്. പിന്നെയോ അതുകൊണ്ടൊക്കെ ശോഭിക്കുന്നവരാണ് അവരൊക്കെ. ജഗുച്ഛലേനതാ സർവ പൃഥിവ്യാമതി ദുർലഭം തത്തഥാവസ്ഥിതം ദിവ്യം മന്മഥാധിവിവർദ്ധനം. അപ്പോ ഇവിടെ പറയുകയാണ്, ദിവ്യമായ ഭൂമിയിൽ അതിദുർലഭമായ ശാസ്ത്രീയമായ രീതിയിൽ ആ മന്മഥാധി വർദ്ധിപ്പിക്കുന്ന തരത്തിൽ അവരൊക്കെ പാടി എന്ന് പറയുന്നു. എങ്ങനെ പാടി? ഛലേന ജഗു, അവര് വ്യാജമായി പാടി. ശുശ്രാവ ഭഗവാൻ വിഷ്ണുർ നരോ നാരായണ സ്തദാ ശ്രുത്വാ പ്രോവാചതാസ്തത്ര പ്രീത്യ നാരായണോ മുനി. ഭഗവാൻ വിഷ്ണുവിന്റെ അംശമാണ് നരനും നാരായണനും അല്ലേ? ആ അംശഭൂതരായിരിക്കുന്ന നരനാരായണന്മാര് ആ പാട്ട് കേട്ടു, അവർക്ക് വലിയ സന്തോഷമായി. നാരായണർഷി അവരോട് പറഞ്ഞു, എന്താ? ആസ്യതാം സുഖമത്രൈവ കരോമ്യാതിഥ്യദ്ഭുതം ഭവത്യോ അതിഥിധർമ്മേണ പ്രാപ്ത സ്വർഗാൽ സുമധ്യമ. സുഖമായി ഇവിടെ ഇരിക്കൂ. ആസ്യതാം, അത്ഭുതകരമായിരിക്കുന്ന ആതിഥ്യം ഞാൻ നിങ്ങൾക്ക് തരാം. ഹേ സുന്ദരാംഗികളെ, സുമധ്യമ, സുന്ദരമായ മധ്യത്തോടുകൂടികൾ, സുന്ദരികളെ വിളിക്കുന്ന ഒരു ഭാഷയാണ്. അതുകൊണ്ട് നിങ്ങൾ അതിഥികളായി സ്വർഗത്തുനിന്ന് വന്നവരാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ വേണ്ട തരത്തിലുള്ള ആതിഥ്യം നൽകാം, വളരെ വിശേഷമായിട്ടുള്ളത്. വ്യാസം പറയാണ്, സാഭിമാനസ്തു സംജാതസ്തദാ നാരായണോ മുനി ഇന്ദ്രേണ പ്രേഷിതാനൂനം തഥാ വിഘ്നവിചികീർഷയ. നാരായണ മുനിക്ക് അഭിമാനമുണ്ടായി. അദ്ദേഹം വിചാരിക്കുകയാണ്, വിഘ്നമുണ്ടാക്കണം തപസ്സിന്, ഈ തപസ്സിന് ഭംഗമുണ്ടാവണമെന്ന് വിചാരിച്ച് ദേവേന്ദ്രൻ പറഞ്ഞയച്ചതാണ് ഈ സുന്ദരിമാരെയൊക്കെ. ഒരു സംശയവുമില്ല. വരാജ്ഞ ഇമാ സർവ സൃജാമ്യദ്യ നവാക്കില ഏതാഭ്യോ ദിവ്യരൂപാശ്ച ദർശയാമി തപോബലം. എന്റെ തപസ്സിന്റെ ശക്തി ഞാൻ ഇവരെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇവരൊക്കെ നിസ്സാരമാണ്. ഞാനൊരു പുതുപുത്തൻ നാരിമാരെ സൃഷ്ടിക്കാൻ പോവാണ്. ഇവരെക്കാൾ സുന്ദരികളായിട്ടുള്ള നാരിമാരെ ഞാനിപ്പോ
തപോബലം കൊണ്ട് സൃഷ്ടിക്കും. ഇതി സഞ്ചിന്യ മനസാ കരേണൂരും പ്രതാഡ്യവൈ. ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് കരേണൂരും പ്രതാഡ്യവൈ, കൈകൊണ്ട് ഊരുവില് ആ തന്റെ തുടയിൽ ഒരടി അടിച്ചു. തരസോത്പാദയാമാസ നാര്യം സർവാംഗസുന്ദരി. അവിടെ ഒരു സുന്ദരി പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ഒരു സുന്ദരിയെ സൃഷ്ടിച്ചു. ആ ഊരുവിൽ കൈകൊണ്ട് അടിച്ചു. നാരായണോരു സംഭൂതാഹുർവശീതി തതശുഭ. നാരായണന്റെ ഊരുവിൽ നിന്ന്, തുടയിൽ നിന്ന് ഉണ്ടായി. ആ തുടയിൽ താടിച്ചപ്പോഴാണ് ഉണ്ടായത്. അതുകൊണ്ട് ആ പെൺകുട്ടിയെ ഊരുവിൽ നിന്നുണ്ടായവൾ, അതുകൊണ്ട് അവളെ ഉർവശി എന്ന് വിളിച്ചു. അവിടെ ദദൃശുസ്താ സ്ഥിതാസ്തത്ര വിസ്മയം പരമം യയു. അവിടെ കണ്ട ആളുകൾ, ദേവാംഗനകൾ മുഴുവൻ ഉർവശിയെ കണ്ട് വിസ്മയിച്ചു. താസാംച പരിചര്യാർത്ഥം താവതീശ്ചാതിസുന്ദരി പ്രാദുശ്ചകാര തരസ തഥാ മുനിരസംഭ്രമ. ആ ദേവാംഗനമാരുടെ പരിചരണത്തിന്, അവർക്ക് ആതിഥ്യം വേണ്ട പോലെ ചെയ്യാന്ന് പറഞ്ഞല്ലോ, അതിനുവേണ്ടി എത്ര പേരുണ്ടോ അത്രത്തോളം സുന്ദരികളെയും മുനിരസംഭ്രമ, സംഭ്രമമില്ലാതെ, ഒരു ഭ്രമം ഇല്ലാതെ, മോഹിക്കാതെ അദ്ദേഹം അതിനെയൊക്കെ സൃഷ്ടിച്ചു. ഗായന്ത്യശ്ച ഹസന്ത്യശ്ച നാനോപായന പാണയ. പാട്ടൊക്കെ പാടി ചിരിച്ച് പലതരത്തിലുള്ള ഉപഹാരങ്ങളൊക്കെ കയ്യിലെടുത്ത് പ്രണയപുസ്താ മുനി സർവാ സ്ഥിതാ കൃതാഞ്ജലിം പുര. അവരൊക്കെ ഈ നരനാരായണന്മാരെ വണങ്ങിക്കൊണ്ട് കൈകൂപ്പി അവരുടെ മുമ്പിൽ ചെന്നു നിന്നു. താം വീക്ഷ്യ വിഭ്രമകരിം തപസോ വിഭൂതിം ദേവാംഗനാഹി മുമുഹു പ്രവിമോഹയന്ത്യ ഊചുശ്ചതൗ പ്രമുദിതാനന പത്മശോഭാരോമോദ്ഗമോല്ലസിത ചാരുനിജാംഗലവല്യ. ദേവന്മാരെ പോലും മോഹിപ്പിക്കുന്ന ആ തപോവിഭൂതി, അവരുടെ കഴിവ് കണ്ടിട്ട് ദേവാംഗനകൾ മറ്റുള്ളവരെയൊക്കെ മോഹിപ്പിക്കുന്നവരാണ്, പക്ഷെ അവർ മുഗ്ധകളായിട്ട് തീർന്നു, അവര് മോഹിച്ചു. അപ്പോ തെളിഞ്ഞ മുഖകമലം, പുളകമണിഞ്ഞു തിളങ്ങുന്ന അതേപോലെയുള്ള ആ മനോജ്ഞമായ അംഗവല്ലികളോടുകൂടി അവർ നാരായണന്മാരോട് പറഞ്ഞു എന്നാണ്. എന്താ പറഞ്ഞത്? കുര്യുക്കഥം സ്തുതിമഹോ തപസോ മഹത്വം ധൈര്യം തഥൈവ ഭവതാമഭിവീക്ഷ്യ ബാല അസ്മൽ കടാക്ഷ വിഷദിഗ്ധശരേണ ദഗ്ധ കോവാന തത്ര ഭവതാം മനസോ വ്യധാന. അവർ പറയാണ്, ഞങ്ങൾക്ക് എങ്ങനെയാണ് കുര്യുക്കഥം സ്തുതിമഹോ, ഞങ്ങൾക്ക് എങ്ങനെ നിങ്ങളെയൊക്കെ സ്തുതിക്കാൻ പറ്റും? നിങ്ങളുടെ തപസ്സിന്റെ മഹത്വം, തപസോ മഹത്വം ധൈര്യം തഥൈവ, അതേപോലെ ആ ചിന്തിക്കാൻ കഴിയാത്ത മനോധൈര്യം കണ്ട ഞങ്ങൾ കേവലം ബാലബുദ്ധിയാണ്, നിങ്ങൾ മൂഢരാണ്. ഞങ്ങളുടെ വിഷലിപ്തമായ കടാക്ഷശരം, അസ്മൽ കടാക്ഷ വിഷദിഗ്ധശരേണ ദഗ്ധ, ഈ ശരം ആരെയാണ് ദഹിപ്പിക്കാത്തത്? അങ്ങനെ ഇരിക്കെ നിങ്ങളുടെ മനസ്സിന് ഒരു വികാരവുമില്ലാതിരിക്കണു എന്നുള്ളത് തന്നെ വലിയ അത്ഭുതം. ഞങ്ങളുടെ കടാക്ഷശരമേറ്റാൽ ഏതൊരു പുരുഷനും അതിൽ മോഹിക്കും, നിങ്ങൾക്കതുണ്ടായില്ല. ജ്ഞാതവും യുവാം നരഹരേ പരമാംശഭൂതവും. അതുകൊണ്ട് ദേവവും മുനി ശമദമാദിനിധി സദൈവ സേവാനിമിത്തമിഹനോ ഗമനം ന കാമം കാര്യം ഹരേ ശതമഖസ്യ വിധാതുമേവ. അതുകൊണ്ട് നിങ്ങൾ അസാധാരണന്മാരാണെന്ന് ഞങ്ങൾക്കറിയാം. വിഷ്ണുവിന്റെ പരമാംശഭൂതരാണ്. അതേപോലെ തന്നെ സദാ ശമദമാദികൾക്ക് ഇരിപ്പിടമായ ദേവർഷിമാരാണ്. അപ്പൊ നിങ്ങളെ സേവിക്കാൻ വന്നവരല്ല സത്യത്തിൽ ഞങ്ങൾ. സേവാനിമിത്തമിഹ നോ ഗമനം ന കാമം കാര്യേ കാര്യം ഹരേ ശതമഖസ്യ വിധാതുമേവ. ദേവേന്ദ്രൻ സ്വന്തം കാര്യസാധ്യത്തിനു വേണ്ടി കൽപ്പിച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഭാഗ്യേന കേന യുവയോ കില ദർശനം ന സമ്പാദിതം ന വിദിതം ഖലു സഞ്ചിതം തൽ ചിത്തം ക്ഷമം നിജജനേ വിഹിതം യുവാഭ്യാമസ്മദ്വിധേ കില കൃതാഗസി ശാപമുക്താപമുക്തം. അപ്പോ ദുഷ്ടകളായിരിക്കുന്ന ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണ്, ഏതോ ഒരു ഭാഗ്യം. അത് പൂർവജന്മാർജിതമായ പുണ്യമാണ്. സഞ്ചിതം
പുണ്യം, അല്ലേ? അപ്പോ ഞങ്ങളെപ്പോലെ അപരാധം ചെയ്തവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ശപിക്കാം. പക്ഷേ മനസ്സിൽ ക്ഷമയുള്ളവരായതുകൊണ്ട് നിങ്ങളുടെ ക്ഷമാശക്തിയും അത്ഭുതം തന്നെ. ഞങ്ങളെ ശപിക്കുകയല്ല ചെയ്തത്, ഞങ്ങളെ സ്വീകരിക്കുകയാണ് ചെയ്തത്. കുറുവന്തി നൈവ വിബുധാം തപസോ വ്യയം വൈ ശാപേന തുച്ഛഫലദേന മഹാനുഭാവ. മഹാനുഭാവന്മാരായിട്ടുള്ള വിദ്വജ്ജനങ്ങൾ, അറിവുള്ള ആളുകൾ തുച്ഛഫലത്തെ നൽകുന്ന ശാപത്തിനു വേണ്ടി തങ്ങളുടെ തപശക്തിയെ ദുരുപയോഗപ്പെടുത്തില്ല. തപശക്തി ലോകഹിതാർത്ഥമാണ് നിങ്ങൾ ചെയ്യുക. എന്തായാലും ഞങ്ങളിതാ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് വീണ് നമസ്കരിക്കുന്നിടത്താണ് നമ്മൾ ഇന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം ഈ അക്ഷരപ്പൂക്കളെ സമർപ്പിക്കുന്നത്. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ.
കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.